ഹാഷ്ടാഗിൻ്റെ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് പബ്ജി ഗെയിം എങ്ങനെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളത് നോക്കാം. ആദ്യമായി ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ശേഷം ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ശേഷം നമ്മൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഏഷ്യ സെലക്ട് ചെയ്തതിന് ശേഷം എഗ്രി. നമുക്ക് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ കസ്റ്റം മോഡിൽ കയറി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. മേലെ സെർച്ച് ബാറിൽ പബ്ജി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് ഫേസ്ബുക്ക് വഴിയും ട്വിറ്റർ വഴിയും ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഗസ്റ്റ് ആയി ഓപ്പൺ ചെയ്യുന്നു. നമ്മുടെ ഫീമെയിൽ ഓർ മെയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഫേസ് സെലക്ട് ചെയ്യാം, ഹെയർ സെലക്ട് ചെയ്യാം, നോർമൽ പേര് കൊടുക്കാം. ഇതിൻ്റെ സൈഡിലുള്ള ബാറിൽ നമ്മൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഉണ്ട്. അതിൽ നോക്കി നമുക്ക് ഗെയിം കളിക്കാവുന്നതാണ്. Thank you for watching.